മഞ്ചേശ്വരം MLA എം സി കമറുദ്ദീൻ ഉൾപ്പെട്ട ജ്വല്ലറി നിക്ഷേപ തട്ടിപ്പിന്റെ മുഴുവൻ വിവരങ്ങളും പുറത്തുകൊണ്ടുവരാൻ ഉന്നതതല അന്വേഷണം വേണമെന്ന് CPIM. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടെയാണ് തട്ടിപ്പ് നടന്നിരിക്കുന്നതെന്ന് സംശയിക്കുന്നു. തലശ്ശേരിയിലെ മർജാൻ ഗോൾഡ് ജ്വല്ലറിയിൽ കയറി കമറുദ്ദീനും സംഘവും 25 കിലോ സ്വർണം കൊള്ളയടിച്ചതായി പരാതി ഉയർന്നിട്ടുണ്ട്. കൃത്രിമ രേഖയുണ്ടാക്കി വഖഫ് ഭൂമി തട്ടിയെടുത്ത സംഭവത്തിലും കമറുദ്ദീൻ അടക്കമുള്ള മുസ്ലിം ലീഗ് നേതാക്കൾക്ക് പങ്കുള്ളതായി പരാതിയുണ്ടെന്നും CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അറിയിച്ചു. വി അരുൺ ചേരുന്നു. അരുൺ, എന്തൊക്കെയാണ് CPIM പറയുന്നത്? ധനിയ, മഞ്ചേശ്വരം MLA ഖമറുദ്ദീനെതിരെയുള്ള ആരോപണങ്ങൾ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ തന്നെയാണ് CPIM തീരുമാനം. അതിന്റെ ഭാഗമായി കൂടിയാണ് ഖമറുദ്ദീന് പുറമെ മറ്റു ലീഗ് നേതാക്കൾക്കും ഈ തട്ടിപ്പുകളിൽ പങ്കിടുന്ന ആരോപണവുമായി CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് രംഗത്ത് വന്നത്. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഉന്നതതല അന്വേഷണം നടത്തണമെന്ന് സർക്കാരിനോട് CPIM ആവശ്യപ്പെടുന്നു. 150 കോടി രൂപയാണ് തട്ടിപ്പ് നടത്തിയത്. മാത്രമല്ല ഇത്തരത്തിൽ 25 കിലോയോളം സ്വർണം തട്ടിയെടുക്കുകയും കൊള്ളയടിച്ചു എന്ന ആരോപണവും ഖമറുദ്ദീനെതിരെ CPIM ഉന്നയിക്കുന്നു. വഖഫ് ഭൂമി തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ട സംഭവത്തിലും ഖമറുദ്ദീന്റെ പങ്ക് അന്വേഷിക്കണമെന്നും CPIM ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. ഇതിന് ഖമറുദ്ദീൻ MLA പുറമെ മറ്റു ലീഗ് നേതാക്കൾക്കും പങ്കുണ്ട്. ഈ കാര്യങ്ങളും സംബന്ധിച്ച് വിശദമായ അന്വേഷണം വേണമെന്നാണ് CPIMന്റെ ആവശ്യം. മുസ്ലിം ലീഗ് നേതൃത്വത്തിനെതിരെ കൂടി ആരോപണം തിരിച്ചുവിടുകയാണ് ഇപ്പോൾ CPIM ചെയ്യുന്നത്. ശരി, നന്ദി. മഞ്ചേശ്വരം MLA MC കമറുദ്ദീൻ നിക്ഷേപകരുടെ പണം തിരിച്ചു കൊടുക്കണമെന്ന് മുസ്ലിം ലീഗ് നിർദ്ദേശം. പരമാവധി 6 മാസത്തിനുള്ളിൽ ഇത് പൂർത്തിയാക്കണം. കമറുദ്ദീനെ ജില്ലാ UDF ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താനും ലീഗ് തീരുമാനിച്ചു. നിക്ഷേപകരുടെ പണം നഷ്ടമാകരുത്, അത് തിരികെ നൽകാൻ കമറുദ്ദീന് ബാധ്യതയുണ്ട്. ഈ മാസം 30-നകം കമറുദ്ദീന്റെ ആസ്തി ബാധ്യതകളുടെ കണക്ക് പാർട്ടിക്ക് നൽകണം. തികയാത്ത പണം ബന്ധുക്കളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ കമറുദ്ദീൻ സമാഹരിക്കണം. പരമാവധി 6 മാസത്തിനുള്ളിൽ പണം കൊടുത്തു തീർക്കണം. MC കമറുദ്ദീന്റെ നിലവിലെ ബാധ്യതകളും ആസ്തികളും സംബന്ധിച്ച് 30/9/2020 മുമ്പായി വിശദമായി കണക്കെടുപ്പ് നടത്തുക. ബാധ്യത വരുന്ന തുക MC കമറുദ്ദീന്റെ സ്വന്തം ആസ്തികളും ബന്ധുമിത്രാദികളുടെയും സഹായങ്ങളും ഫാഷൻ കോഡ് സ്വത്ത് വിവരങ്ങളും കൂടി സ്വരൂപിച്ച് 6 മാസത്തിനുള്ളിൽ ഈ സംഖ്യ നിക്ഷേപകർക്ക് കൊടുക്കാൻ വേണ്ടി നിർദ്ദേശം, ശക്തമായ നിർദ്ദേശം ബഹുമാനപ്പെട്ട പ്രസിഡന്റ് കമറുദ്ദീൻ നൽകാൻ തീരുമാനിച്ചു. പാർട്ടി ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയല്ല, മറിച്ച് ആരോപണ വിധേയൻ പാർട്ടിയുടെ MLA ആയതുകൊണ്ട് ധാർമ്മികമായുള്ള ചുമതല അംഗീകരിക്കുകയാണ്. കമറുദ്ദീനെ UDF ജില്ലാ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് നീക്കി. പ്രശ്നത്തിൽ ആരോപണ വിധേയരായവർ പാർട്ടിയുടെ ചുമതലകളിൽ നിന്നും സ്വയം മാറി നിൽക്കണം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പാർട്ടി ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും കാസർഗോഡ് ജില്ലയിൽ വിവാദത്തിൽപ്പെട്ടവരുണ്ടെങ്കിൽ അവരും തൽക്കാലം സ്ഥാനത്ത് നിന്ന് മാറിയിട്ടുണ്ട്. കമറുദ്ദീനുമായി ഫോണിൽ സംസാരിച്ചാണ് തീരുമാനങ്ങൾ എടുത്തത്. നേരിൽ കാണാൻ തയ്യാറാകാതിരുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് PK കുഞ്ഞാലിക്കുട്ടിയുടെ മറുപടി ഇങ്ങനെ: നിങ്ങളൊക്കെ കൂടുതൽ ആഘോഷിക്കണ്ടെന്ന് കേട്ടിട്ട് റെസ്പോൺസിബിൾ ആയിട്ട് ചെയ്യുന്ന പാർട്ടി പറയുന്നതാ നിക്ഷേപകരെ പണം മടക്കി കൊടുക്കണം. ഇവിടെ എത്ര തട്ടിപ്പുണ്ട്, ഏതെങ്കിലും നടക്കാറുണ്ടോ? ഞങ്ങൾ കർശനമായ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്, എല്ലാവർക്കും പണം മടക്കി കൊടുക്കണം. കേസന്വേഷണവും നിയമ നടപടികളും അതിന്റെ വഴിക്ക് പോകട്ടെ എന്ന് പറയുമ്പോഴും പാർട്ടിക്ക് ക്ഷീണമുണ്ടാകാതെ പ്രശ്നം പരിഹരിക്കാൻ പുതിയ തീരുമാനങ്ങളിലൂടെ കഴിയുമെന്നാണ് ലീഗിന്റെ പ്രതീക്ഷ. മലപ്പുറത്തുനിന്നും CV അനുമോദ്, News 18.